അതേപോലെ തന്നെ നമുക്കൊരു പ്രൗഡ് മൂവ്മെന്റ് നമ്മളെ യുഎയുടെ 50ാമത്തെ വാർഷികമാണ് ഈ വർഷം. നമ്മുടെ ഈ അതിന് സമയം കടക്കുന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് സെലിബ്രേഷൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ യുഎക്ക് ഒരു പ്രൗഡ് മൂവ്മെന്റ് ഫെബ്രുവരി 9 യുഎ അച്ചീവ് ചെയ്തിരിക്കുകയാണ് മാർച്ച് എന്നുള്ള മൂവ്മെന്റ്. അപ്പൊ അതിനെല്ലാം നമ്മൾ അപ്പൊ അത് വൺ ഓഫ് ദി കൺട്രി ആയി യുഎ മാർച്ചിലെത്തി നമ്മൾ സ്റ്റഡി ചെയ്യും. TRIJIN VLOGS മറ്റേ വെറൈറ്റി പ്രോജക്ട്സ് ഓക്കെ. ഇപ്പൊ നമ്മള് കഴിഞ്ഞ 2-3 ബ്ലോഗായിട്ട് നമുക്ക് കുറെ വെറൈറ്റി അങ്ങനെ കുറെ വെറൈറ്റി പ്ലാൻ ചെയ്ത് റോളയില് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ കാണിച്ചത് ഫുൾ അതിന്റെ അത് റോളയിൽ അതിന്റെ അടുത്ത് തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ 2 സ്ഥലത്ത് പ്ലാസ്റ്റിക് അവിടെ 2 കംപ്ലീറ്റ്ലി വെറൈറ്റി. നമ്മളാണെങ്കിൽ ആ ഫ്ലവേഴ്സ് നമ്മള് കാണാത്ത ടൈപ്പ് പ്ലാന്റ്സ് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ രണ്ടാമത്തത് എനിക്ക് ആനിമൽസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബേർഡ്സ്. ആ ബേർഡ്സിനൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് അത് നമ്മുടെ നമ്മളെ ഗ്രേറ്റ് പാരറ്റിന് സൈഡ് ഓഫ് നമ്മളൊരു ചോദിച്ചായിരുന്നു. അപ്പൊ അതിൻ്റെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് 30 മിനിറ്റോളം ബ്ലോഗ് വന്നത്. അപ്പൊ അതാണ് നമ്മൾ 2 പാർട്ടായിട്ട് നമ്മൾ കണ്ട പാർട്ട് 1 ആയിരുന്നു. അപ്പൊ പാർട്ട് 2 ഇനിയും കടക്കുന്നേ ഉള്ളൂ. നമ്മൾ ഒന്നും നിങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ മുഴുവനും കണ്ട് ആസ്വദിക്കട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ 2 ബ്ലോഗായിട്ട് ഇടുന്നുണ്ട്. അപ്പൊ ഇനി രണ്ടാമത്തെ പാർട്ട് നിങ്ങൾ എല്ലാരും പോയി കണ്ടു. ഇവിടെ പൂച്ച ഇത് കണ്ടോ കിടക്കുന്നത്, എന്ത് ക്യൂട്ടാ നോക്ക്. എന്ത് രസമുണ്ട് നോക്കി, ഇത് കാണാൻ തന്നെ ഒരു രസമാണ്. ഒരെണ്ണത്തിനെ മേടിക്കണം. അക്വേറിയം നമുക്ക് ഉണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് നമുക്ക് മീൻ ചത്തുപോയിരുന്നു. നോക്കട്ടെ, നമുക്ക് നല്ലൊരു അക്വേറിയം മേടിക്കണം. ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. നിറച്ച് അക്വേറിയാണ്. നമ്മൾ വീഡിയോ എടുക്കണമെന്ന് കയറ്റി എടുത്തില്ല. പിന്നെ മാക്സിമം പുറത്തു നിന്നൊക്കെ കാണുന്നത് വീഡിയോ എടുക്കുകയാണ്, വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കാതെ അക്വേറിയം. ഒന്ന് വീഡിയോ എടുക്കാൻ അലോഡഡ് അല്ല, അതുകൊണ്ട് അകത്തോട്ട് കയറാൻ നമ്മളെ സമ്മതിക്കുന്നില്ല ആരും. എല്ലാവരും തട്ടി പുറത്താക്കുവാണ്. ഇവിടെ നോക്ക്, എന്ത് രസമുണ്ടെന്ന് നോക്ക്. പൂച്ചയൊക്കെ പിടിച്ചിട്ടൊക്കെ വന്നത്. ഇത് അങ്ങനെയൊന്നുമല്ല, നല്ല പൂച്ചകൾ. നോക്ക്, ഇത് നോക്ക്. ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. ഇവനിവിടെ മുഴുവൻ മട്ടൻ കറങ്ങി നടക്കുവാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കാം. നമ്മളെ അകത്തോട്ട് കയറ്റുന്നില്ല, അതുകൊണ്ട് മാക്സിമം നമ്മളെ കൊണ്ട് കഴിയാവുന്ന അത്ര എടുക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതലും പൂച്ചയാണ്. വഴി കൂടെ പോകുന്ന പൂച്ചയൊക്കെ പിടിച്ചിട്ടൊക്കെ വന്നത്. ഇത് അങ്ങനെയൊന്നുമല്ല, നല്ല പൂച്ചകൾ. നമുക്ക് ഇത് നോക്ക്, ഇതിന് ഉറക്കം മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഇതിനെ നോക്ക്, എന്ത് രസമാണ് നോക്കാം. ഒരു മനുഷ്യൻ്റെ അത്രയും ഉണ്ട്, ഒരു പട്ടിക്കുട്ടിയുടെ അത്രയും ഉണ്ട്. എന്തൊരു വണ്ണോ നോക്ക് ഇതിനൊക്കെ. ഇതൊക്കെ സുഖ ജീവിതമല്ല, എവിടെയും പോകണ്ട, ജോലിയും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, വെറുതെ കടന്നാൽ മതി. ഈ പൂച്ചയെ നോക്കാം, ഇതാ അവിടെ നോക്കാം. പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറി കിടക്കുന്നു, ഭക്ഷണത്തിൻ്റെ അകത്ത്. അനുവേ വേണ്ട, അതിൻ്റെ അകത്ത് തന്നെ കഴിക്കുക, അവിടെ തന്നെ നിൽക്കാം. ഇവിടെ മേലും ഉണ്ട്. എല്ലാം ഭയങ്കര ക്യൂട്ടാണ്. നിങ്ങൾക്കെല്ലാം നല്ല സുഖ ജീവിതമാണ്. ഇതെല്ലാം അടച്ചിട്ടതുമാണ്. ആൾക്കാരെ ഒന്നും അകത്തോട്ട് കയറ്റി വരുന്നില്ല, മേടിക്കാൻ മാത്രമേ വിടുന്നുള്ളൂ. എല്ലാത്തിനും ഭയങ്കരമാണ്. ഇതിനൊക്കെ 2000 ദറംസൊക്കെയാണ്. അണ്ണാനെ പേരെ പിടിച്ചാണ് ഈ ഇട്ടേക്കുന്നത്, കണ്ടോ? അണ്ണ അതിനെ തീറ്റി കണ്ടോ?
സ്ക്വിറൽ നമ്മള് ബന്നും പിന്നെ സൺഫ്ലവർ സീഡാണ് കിടക്കുന്നത്. അതൊക്കെയാണ് ഇതിന്റെ ഭക്ഷണം. മരത്തിൽ കൂടെ പോകുന്ന സ്ക്വിറലിനൊക്കെ ഭയങ്കര വിലയാണ് ഇവിടെ. നാട്ടിലൊക്കെ ഉള്ളവർക്ക് ഭാഗ്യം. ഇതാ ഇവിടെ ഉണ്ട് തത്ത. ഭയങ്കര ശബ്ദമാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കി. ഇതൊക്കെ എടുത്തു തീരണമെങ്കിൽ 3-4 വ്ലോഗ് വേണ്ടി വരും. കുറേ ഉണ്ട് ഇങ്ങനെ. നോക്കാം അല്ല പീക്കോക്കും ഒക്കെ നിൽക്കുന്നു. എന്ത് രസമുണ്ടെന്ന് നോക്കാം. പീക്കോക്ക് അതാ മൊയിൽ, നല്ല കുഞ്ഞ് ബേബി മൊയിലൊക്കെ നിൽക്കുന്നു. ഇവിടെ താഴെ കുറെ പക്ഷികൾ ഒരു കൂട്ടം കൂടി നിൽക്കുന്നു. ഇവിടെ അക്വേറിയം. ഇതാ ഇവിടെ കുറേ ഫാൽക്കൺ ഇരിക്കുന്നു. 3-4 ഫാൽക്കൺ. ഇതാ ഒരെണ്ണത്തിന് മാത്രം കണ്ണ് തുറന്നിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും ഇതാ ഇവിടെയും കുറേ പ്രാവുകൾ. കുറേ ആൾക്കാർ മേടിക്കാൻ വരുന്നു, കുറേ ആൾക്കാർ കാണാൻ വരുന്നു, കുറേ ആൾക്കാർ നമ്മളോട്ട് വീഡിയോ എടുക്കാൻ വരുന്നവരുണ്ട്. എന്ത് രസമുണ്ടെന്ന് നോക്കതാ. പ്രാവുകൾ, വള്ളപ്രാവിനാണ് ഏറ്റവും കൂടുതൽ രസം. വള്ളയും കറുപ്പും കൂടെ അടി. പീസല്ലേ നമ്മളെ വള്ള കളർ കാണിക്കുന്നത്. എല്ലാം അങ്ങോട്ടും കൂടെ അടിയും കൊത്തുവോ നമ്മളെ മനുഷ്യന്മാർ കൂട്ടാൻ. പക്ഷെ നമ്മളെ മനുഷ്യന്മാരുടെ അത്രയും വരത്തില്ല. ഇതാ നമ്മൾ പുറത്തുനിന്ന് വന്ന 2 തത്തയെ മേടിച്ചു, ഒരു ആണും ഒരു പെണ്ണും. നമുക്കിനി വീട്ടിൽ വ്ലോഗ് ചെയ്യുമ്പോൾ ഇതിന് മുന്നിൽ വെച്ച് വ്ലോഗ് ചെയ്യാം. അതായത് 7 മാസം പ്രായമുള്ള തത്തയാണ്. ഇതിന് പ്രായം എങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഇതിന്റെ കണ്ണില് വള്ള കളറ് കൂടിക്കൂടി വരുമ്പോൾ അതിന് പ്രായമായിരുന്നു. ഇതൊക്കെ പ്രായമായതാണ്. ഇതാ ഇത് പ്രായമായ തത്തയാണ്. കണ്ടോ ഇതിന്റെ കണ്ണിന്റെ ചുറ്റിനും ആ സൈഡില് വള്ള കളറ് കണ്ടോ കയറി വരുന്നത്. അതിന്റെ അർത്ഥം അതിന് പ്രായം ഉണ്ടെന്നാണ്. നമുക്ക് മൊയിലുണ്ട്. 2 കൊച്ചു മൊയിലിന് 60 ദിർഹംസ്, ഒരു പേരിന്, ഒരാണും ഒരു പെണ്ണും. ഒരു വലിയ മൊയിലിന് 2 എണ്ണത്തിന് 100 ദിർഹംസ്. നമുക്ക് ഓൾറെഡി ഒരു മൊയിലുണ്ട്. ഇതാ നമ്മളെ കരിങ്കോഴി. ഏറ്റവും നല്ല മെഡിസിനുള്ള കോഴിയാണ്. നമ്മളെ മെഡിക്കൽ നമ്മളെ ബോഡിക്ക് നല്ലതാണ് കരിങ്കോഴിയൊക്കെ. നിങ്ങളൊക്കെ പിന്നെ നമുക്ക് കൊല്ലാനൊന്നും തോന്നില്ല. നമ്മൾ പാവം കോഴികൾ. കരിങ്കോഴി. പൂച്ചയ്ക്കൊക്കെ നല്ല സുഖമാണ്. ഇതുങ്ങളെയൊക്കെ കാണുമ്പോൾ വല്ല പൂച്ചയായിട്ട് ജനിച്ചാൽ മതി എന്നാണ് നമ്മൾ ഓർക്കുന്നത്. എന്ത് സുഖമാണ്. ഇവിടെ നിൽക്കുക, സമയത്ത് ഭക്ഷണം വരും, കഴിക്കുക, ഉറങ്ങുക, ഇത്ര മാത്രം ചെയ്താൽ മതി. അതിനൊരു പട്ടിക്കുട്ടിയുണ്ട്. എല്ലാം കൂട്ടിലാക്കിയിട്ടൊക്കെ കാണാം. കൈ ഇല്ല. പട്ടിയും പട്ടിക്കുട്ടികളും ഒക്കെ കിടക്കുന്നു. നമ്മളെ നല്ല കിളികൾ. ഇതിനൊക്കെ ഭയങ്കര വിലയാണ്. നമുക്ക് പോലും എത്രയും വിലയില്ല. 80 ദിർഹംസും 80, 150 ഒക്കെയാണ് 2 എണ്ണത്തിന് പേര്. ഇവിടെ കുഞ്ഞു കുഞ്ഞു കിളികൾ, വലിയ കിളികൾ. ഇതിനൊക്കെ 150 പേരിന്, 2 എണ്ണത്തിന്, ഒരാണും ഒരു പെണ്ണും. ഇത് ശബ്ദമാണ് നോക്ക്. നിങ്ങൾ നമ്മളെല്ലാം ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എന്താ ഇവിടെ ഇപ്പോഴും ഗുസ്തിയാണ്. നിങ്ങളുടെ അടി ഇതുവരെയും കഴിഞ്ഞില്ല. ആർക്കെങ്കിലും കിട്ടുമോ അതും ഇല്ല. ഇവിടെ അടിയായി. ഇതിനവർ പറയുന്ന 100 ദിർഹംസാണ്. 160 ദിർഹംസൊക്കെ 2 എണ്ണത്തിനും കൂടെ. നല്ല ഫ്രണ്ട്ലി ടൈപ്പാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കാം. കൂടൊക്കെ നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം, പക്ഷികൾക്ക് മാത്രം.
മൊയിലൊക്കെ മൊയിലിനെ മേടിച്ചുകൊണ്ട് പോകുന്നത്. മൊയിലിനെ കൊണ്ടുപോകുന്നു, നടക്കുന്നു. നമുക്കിവിടെ നാടൻ കോഴി, നമുക്ക് ബ്രോയിലർ കോഴിക്ക് പകരം നാടൻ കോഴിയെ കിട്ടും. നമുക്ക് മേടിച്ച് കഴിക്കാനൊക്കെ നാടൻ കോഴിയെ കിട്ടും. ഇതവിടെ പക്ഷികൾ ഇത് രസമുണ്ടെന്ന് നോക്കും. പാവങ്ങൾ എല്ലാം കൂട്ടിലാണ്. നമ്മുടെ സ്ഥിതി ഇപ്പോൾ ഇതന്നെയല്ലേ, കോവിഡ് ആയതുകൊണ്ട് എപ്പോഴും വീട്ടിൽ തന്നെയാണ്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പം ഒത്തിരി കൂടുവാണ്. ഇവിടെയും അതുപോലെ ബോട്ട്, ഫിഷ്, അതിൻ്റെ ഭക്ഷണം, കോഴികൾ ഇത് വളർത്താനുള്ളതാണ്. കോയില മറ്റേ എന്തോ ആയിരുന്നു, അടിയായിരുന്നു. ഇതെന്തോ അവിടെ മയില് പക്ഷി. ടർക്കി, ഇവിടെ ടർക്കി കോഴി നിൽക്കുന്നു. വലിയ കോഴി, ടർക്കി കോഴി. നമ്മളെ നാടൻ കോഴി, കുഞ്ഞു കുഞ്ഞു മൊയില, കോഴി, വീണ്ടും മയില്. ഇവിടെ ഇഷ്ടംപോലെ മയിലുണ്ട്. പിന്നെ മൊയില്. ഇവിടെ ഫുള്ള് ബ്രോയിലർ കോഴിയും നാടൻ കോഴിയും വെട്ടി മുറിച്ച് കൊടുക്കണം ഭാഗം. പിന്നെ അങ്ങോട്ട് തന്നെ ഇവിടെ വരെ ഉള്ളു. അപ്പോൾ നമ്മൾ 2 തത്തയും മേടിച്ചു, ഒരാണും ഒരു പെണ്ണും. ഇനി കുറച്ച് ദിവസം നമ്മളെ വീഡിയോയുടെ താരൻ അവരെ അറിയിക്കും. ഇനി അവരെ ഇണങ്ങി വരത്തില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം. നമ്മൾ ട്രിജിൻ വ്ലോഗ്സ് അല്ലേ. ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെയും കോഴി, ഇവിടെ എല്ലാം തന്നെ. Ayy, you buy my shit, I want percentage, yeah. Put you in your mind like fucking Guinness, yeah. You never had a chance like an abortion. Pocket, you don't wanna play with me, that's forfeit. Oh shit, took it to a place they never thought he could. Now the lone wolf is howling up in Bollywood. Now I got some confidence, they call me cocky. Put your fucking tiger in the eye, I feel like Rocky. I am untouchable, I cannot fuck with you. I do not follow rules, makes me uncomfortable. I got all this passion and desire for my path, but with the fire, never passive. I acquire till I'm crashing your empire. They were sleeping, they were snooze on me. അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഇതുങ്ങളെ പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ആയാലും ഓക്സിജൻ ലെവലായാലും ഫുഡും. ഞങ്ങൾക്ക് ഉണ്ടായിരുന്നതാണ്, കുറേ പോയി ചത്തുപോയി. നിങ്ങളെ വളർത്താനുള്ളതാണ്. ഇവിടെ പ്രാവ്. നമുക്കിവിടെ യു എയിലൊക്കെ കുറേ പ്രാവിനെ കാണാം. അതേപോലെ തന്നെ പ്രാവ് ഇവിടെ. പക്ഷെ അതുങ്ങൾ ഇങ്ങനെ ഫുള്ള് പറന്ന് കിടന്ന് ക്ഷീണിച്ചിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് എന്തൊരു വണ്ണോ നോക്കും, ഇരിക്കുന്നുണ്ടല്ലേ. ഇത് കോഴിയുടെ അത്രയും ഉണ്ട്. ഇവിടെയും പ്രാവ്. ഇവിടെ കരിങ്കോഴി, നല്ല മെഡിസിനൽ ആണ്, നമ്മളെ ബോഡിക്കൊക്കെ നല്ല കോഴിയാണ്. പൂച്ച കണ്ടോ? എന്തുവാടേ, ഒരു പട്ടിക്കുട്ടിയുടെ അത്രയുണ്ടല്ലേ. നമ്മുടെ നാട്ടിലൊരു പട്ടിയുടെ അത്രയുണ്ട്. നോക്ക് എന്തൊരു വണ്ണോ നോക്കും. താഴെ പറഞ്ഞിരിക്കുന്നു, നോക്കുന്ന പോലും ഇല്ല. ഇവിടെ നല്ല മുയലൂട്ടികൾ. അതും ഒക്കെ ആ പക്ഷി നോക്കിയേ എന്ത് രസമുണ്ടെന്ന്. നല്ല നീണ്ട വാല്. ഇവിടെ നിറച്ച്
think you could keep us out? Shut the gates, forget us now. Tides are changing. Can you hear the sound? ഇതൊക്കെ പിന്നെ നമ്മൾ പറയുമ്പോൾ കോഴി പറയുമ്പോൾ അപ്പം തന്നെ മുറിച്ചേരുന്നതാണ്. നല്ല ഫ്രഷ് കോഴിയെ നിങ്ങൾക്ക് വേണ്ടിയവർക്ക് ഇവിടെ വരാം. ഇതെല്ലാം നമ്മളെ ബേർഡ്സ് ആൻഡ് ആനിമൽസ് മാർക്കറ്റിൽ തന്നെയാണ്. ഇവിടെ എല്ലാം അങ്ങോട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ എല്ലാം അത് തന്നെയാണ്, അങ്ങോട്ട് അത് തന്നെയാണ്. നമ്മൾ ഫുള്ള് കോഴിയെങ്കിൽ കോഴി, നാടൻ കോഴി, ബ്രോയിലർ കോഴി. ഞങ്ങളെല്ലാവരും അടിപൊളി പാർട്ട് 2 സീൻ കണ്ടത്. ഞങ്ങൾ നല്ല അടിപൊളി പാർട്ട് 2 സീൻ ആനിമൽസിന്. അതല്ല ഞങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ബ്ലോഗിന്റെ അകത്ത് നമുക്ക് ആ പട്ടിക്കുട്ടികൾ കൈ ബ്ലൗസ് ഉണ്ടെന്നോ അതോ ഇതിനുള്ള ഇവൻ അതിന്റെ ഫുഡൊക്കെ നോക്കിട്ടെന്ന് പറയാം. കൈ കൊണ്ട് മാത്രം വേണ്ടിയാണ് കൈ കൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നു എന്നാൽ നമ്മുടെ ഗോൾഡൻ ഇതിലുള്ള കോഷൻ വെജ് ചെയ്ത് ഫ്രൈ ആക്കുന്നുണ്ട് നമുക്ക് അതിന്റെ കൂടെ നിങ്ങൾ കണ്ടില്ലേ? എനിക്കൊന്നും ഇപ്പൊ 2-3 ദിവസം അതായിരിക്കും. ഞാനല്ല അനുഭവിക്കുന്നു. നമ്മുടെ അതിന്റെ തത്ത് നമ്മൾ മേടിച്ച 2 തത്ത അതിന്റെ അകത്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗ്രീൻ പാരറ്റ് ആയിരുന്നു, ഗ്രീൻ പാരറ്റ് ആണ്. അപ്പൊ അപ്പൊ നീ കണ്ടില്ലേ? ഞാൻ പറഞ്ഞു എന്താണ് ഏറ്റവും നല്ല ബെസ്റ്റ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആനിമൽ പാർട്ട് 2 നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അങ്ങോട്ട് തിരിയും അത് നോക്കണം. നമ്മളെ ഫാൻസിന് വേണ്ടി ഇരിക്കുന്ന അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സൺഫ്ലവർ സീഡാണ്. അതിന്റെ വളമൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തത്തകളെ വേണ്ടി ആദ്യം ആണ് ഏതാണ് കണ്ടത്. അത് ഞങ്ങൾ നീളം വാലിന്റെ നീളം കൂടുതലുള്ളതാണ് ആൾക്കാർ. പിന്നെ മെറ്റൽ പിന്നെ ഇതിന്റെ ഏജ് എങ്ങനെ അറിയുന്നത് നമുക്ക് കറക്റ്റ് ഏജ് അറിയാൻ പറ്റില്ല. പക്ഷെ അതിന്റെ കണ്ണിന്റെ ചുറ്റിനും നമ്മുടെ കണ്ണിന്റെ ചുറ്റിനും വെള്ളം നിറം കൂടി കൂടി വരുന്നതിനനുസരിച്ച് അതിന് പ്രായമായി വരുന്നതാണ്. ഒരു 1 year കഴിയുമ്പോൾ അവരുടെ അത് മേൽപ്പാരറ്റിന്റെ അപ്പൊ ഞങ്ങൾ ബ്ലാക്ക് കൺഫേം ചെയ്തു അതൊരു ബോയ് മെറ്റീരിയൽ നിങ്ങൾ രണ്ടാമതാണ് നോക്കുന്നത്. എന്റെ പേര് ഞങ്ങളുടെ പേരന്റിന്റെ പേര് ഞങ്ങളെല്ലാവരും കൂടെ കുറെ പേര് പറഞ്ഞു. ഒരു പേര് കുഞ്ഞു പേര് നല്ലതാണ്. ഞങ്ങൾ യൂട്യൂബിൽ കുറെ വീഡിയോസ് വന്ന് നോക്കി. അല്ല അങ്ങനെയാണ് ഞങ്ങൾ ഈ പാരന്റിനെ കുറിച്ച് ഞങ്ങൾ ആദ്യം ഞങ്ങൾ അതിൽ പോയി സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെയാണ് വീടും. അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഇൻസ്പിറേഷൻ തോന്നുന്നു പാരന്റിനെ വായിക്കാതെ നിങ്ങളുടെ പേര് SR. ഈ SR ഞങ്ങൾക്ക് അത്ര തോന്നുന്നു. അപ്പം ഇതുങ്ങളെ നിങ്ങൾ മേടിക്കുമ്പോ നിങ്ങൾ മേടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് ബേബി പാരറ്റിനെ മേടിക്കുക. ഇതിനെ ജനിച്ചു വന്നതോ ഇനി നമ്മൾ ഇതിനെ കുറിച്ച് ടച്ച് ചെയ്യാതെ ഇരിക്കാതെ നമ്മളെ അവേറ്റിംഗ് മൂവ്മെന്റ്. അപ്പൊ വെയിറ്റിംഗ് മൂവ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അതിന് അറിയാം. കഴിഞ്ഞ വീഡിയോയിലെ ക്വസ്റ്റ്യനും വീഡിയോയിലും പിന്നെ ഈ വീഡിയോയുടെ ക്വസ്റ്റ്യൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, എലിഫന്റിന് എന്തൊക്കെയാണ് പേടി? ഏത് ആനിമലിനെയാണ് എലിഫന്റിന് പേടി? English, British English. So the translation is guys flow question with them. What an elephant is afraid of? Which animal is an elephant afraid of? അപ്പൊ ഇതിന്റെ രക്ഷമാണ് നമ്മൾ എലിഫന്റ് എത്രയും വലിയ മോസ്റ്റ് ബ്രില്യന്റ് ആനിമൽ എലിഫന്റ്. അപ്പൊ ആ ആനിമലിന് എന്തൊക്കെയാണ് പേടി? Most brilliant, one of the most brilliant. മോസ്റ്റ് ബ്രില്യന്റ്
അപ്പൊ നമ്മളെ മോസ്റ്റ് ബ്രില്യന്റ് ആനിമലിനെ എന്തൊക്കെയാണ് കേട്ട് വെച്ചിട്ടുണ്ട് അത് ചിരിക്കല്ല ഇവനെ ഞാൻ വിളിച്ച അപ്പൊ അതിന്റെ ഏറ്റവും പേടിയുള്ളത് ഇതിനെയാണ് എലി. നമ്മൾ ഓർക്ക് എലി ആന എത്രയോ എലി ഉള്ളൂ ആ എലി ആണെന്ന് ഞാൻ എന്താന്ന് പറഞ്ഞ അതിന്റെ അകത്ത് എന്റെ ചൂണ്ടിലൊക്കെ എന്റെ അടുത്ത് കയറുകയാണെങ്കിൽ തുമ്പിക്കൈയിലല്ല കിട്ടിയല്ലേ തുമ്പിക്കൈ അതിന്റെ തുമ്പിക്കൈയിലൊക്കെ വലിയ അവരാണ് എല്ലാ തുമ്പി അതിന്റെ തുമ്പിക്കൈയിലും അതിന്റെ കാലിലൊക്കെ തുമ്പിക്കൈയിലും കാലിലൊക്കെ വലിച്ചു വരും. അതുകൊണ്ടാണ് അതൊക്കെ ഏറ്റവും ഇന്ത്യ. അപ്പം റാറ്റാണ് മൈസാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അപ്പൊ നമുക്ക് നമുക്ക് ആ കഴിഞ്ഞ വീഡിയോയിലെ ചോദിച്ച കുറച്ച് വിജയങ്ങളൊക്കെ കണ്ടല്ലോ. വീഡിയോസ് നീ തന്നെ തുടങ്ങിക്കോ. അപ്പൊ 3 വീഡിയോസും നമ്മൾ സെലക്ട് ചെയ്ത് ഈ വീഡിയോ വരുന്നത് ആദ്യം 2 പേരെ കഴിഞ്ഞ വീഡിയോസ് സെക്കൻഡ് വിന്നർ തന്നെയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റിന്റെ വിജയുടെ സെക്കൻഡ് വിജയാണ് നമ്മുടെ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞ പോലെ ചാനലുണ്ട്. നിങ്ങൾക്ക് എല്ലാ പറയുന്നതിന്റെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ചാനൽ അടിപൊളി മാസ് വിന്നർ ആരാണെന്ന് നമുക്കറിയാം. ഫസ്റ്റ് വിന്നറാണ് അലക്സ. ഇപ്പോ നമ്മള് കഴിഞ്ഞ വീഡിയോയിലെ വിന്നേഴ്സിന് എല്ലാം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആഗ്രഹം കാണുന്നു, നിങ്ങൾക്കൊരു വിന്നറാണ്. അതാണ് ഇപ്പൊ ഞങ്ങൾക്കിപ്പം നിങ്ങൾക്ക് സർപ്രൈസ് കിട്ടും. ഞങ്ങൾക്ക് ആകെ ഇപ്പം കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് കുറച്ച് ഒരു വ്യൂസ് എന്നോട് കിട്ടുന്ന ഞങ്ങൾക്കൊരു നല്ല 1 million സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ഗിവ് അവേ ചെയ്യുന്നതായിരിക്കും. ഗിവ് അവേ iPhone 12 Pro അതിൽ കൂടുതലുണ്ടെങ്കിൽ അതും ഞങ്ങൾ വാങ്ങിച്ചു തന്നായിരിക്കും. ചില ആൾക്കാർക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട. അപ്പൊ ഞങ്ങൾ ഇപ്പം ക്വസ്റ്റ്യൻ പറയാൻ പോകുന്നത് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കമന്റ് ഇപ്പൊ അപ്പം തന്നെ കമന്റ് ചെയ്ത് നിങ്ങൾ വിട്ടിട്ട് പോലും. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം കമന്റ് ചെയ്യുന്ന മുമ്പ് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ കമന്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ ഗൈസ്? നമ്മുടെ ഈ വീഡിയോ നമ്മുടെ ഈ വ്ലോഗൊക്കെ കണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഗൈസ് കാര്യമില്ല ഗൈസ്, കാര്യമില്ല. ഞങ്ങൾ ഇതുപോലത്തെ അടിപൊളി വ്ലോഗ്സ് നിങ്ങൾക്ക് എവിടെ കാണാം, നിങ്ങൾക്ക് കമന്റ് ചെയ്യൂ. അപ്പൊ നമ്മൾ ഈ വീഡിയോയെ കുറിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് നമുക്ക് പറയാം. ഈ വീഡിയോ കുറിച്ചാണ് പൂർണ്ണമായി കുറിച്ചാണ്. അപ്പൊ ഞാൻ ആരാണ് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ തുടക്കത്തിൽ ഞാൻ ക്വസ്റ്റ്യൻ തുടങ്ങുവാണ്. എനിക്ക് ആദ്യം ഏത് ജീവിക്കാണ് ചുണ്ടുള്ളത്, ഏതാണിക്കാണ് ചുണ്ടുള്ളതെന്നാണ് ഇന്നത്തെ അവന്റെ ചോദ്യം കേൾക്കല്ല എന്നൊരു ചോദ്യങ്ങൾ ചോദിക്കേ. അപ്പൊ പൂർണ്ണമായ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ അത് ആരാന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, ഒരു ഐറ്റം ആണ്. ഓക്കെ, അപ്പൊ തുടക്കത്തിൽ എനിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. പക്ഷെ കൂടുതൽ നേരം നിൽക്കുന്നതോറും എനിക്ക് ഹൈറ്റ് കുറഞ്ഞോണ്ടിരിക്കും. Britain's English translation. So the question is, in the starting I'm very tall, but being like after like long time I'll be short, I'll become short. The more I stand, the shorter I will become. ഏത് സാധനമാണ് കൂടുതൽ നേരം നിൽക്കുന്നതോറും അതിന്റെ ഹൈറ്റ് കുറഞ്ഞു വരും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കിട്ടുന്ന വിശ്വാസത്തിൽ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പൊ ഇതിന്റെ നമ്മുടെ വേഗത്തിൽ ചെന്ന് കമന്റ് ബോക്സിൽ പറയാം. വിന്നേഴ്സിന് നമ്മുടെ അടുത്ത ബ്ലോഗ് നമ്മുടെ അടിപൊളി 3 നമ്മുടെ ട്രിജൻ വ്ലോഗ്സിന് പറയാം. ആദ്യമായിട്ട് റിക്വസ്റ്റ് അപ്പൊ റിക്വസ്റ്റ് തന്നെയാണ് ഈ പ്രസന്റ് സിറ്റുവേഷനെ കുറിച്ചുള്ള റിക്വസ്റ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കോവിഡ് ഇപ്പൊ നമ്മള് എല്ലാത്തിനും സ്ഥിതി വന്നിട്ട് നമ്മൾ മാക്സിമം വന്നിട്ടും ഇവിടെ യുഎന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ യുഎ കണ്ടിട്ടൊക്കെ ആളുകൾ കുറവായിരുന്നു. 4,000ഓളം കേസസ് പക്ഷെ എന്നിട്ട് നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ യുഎ ഗവൺമെന്റ് മാക്സിമം നോക്കുന്നുണ്ട്. വാക്സിൻസ് ആയിട്ട് ചൈന വാക്സിന്, പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ഇന്ത്യൻ വാക്സിൻ വരെ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ കേസസ് കുറയുന്നത് നിങ്ങൾ ആരും പുറത്തിറങ്ങി നിങ്ങൾ എല്ലായിടത്തും പോയി കൂട്ടുകാരോടൊക്കെ സംസാരിച്ച് നിൽക്കുകയും ചെയ്യണം. നിങ്ങൾ പോകുക, നിങ്ങൾ മാസ്ക്, ഗ്ലൗസ്, പിന്നെ പിന്നെ 2 മീറ്റർ ഡിസ്റ്റൻസ് കൂടെ ഞങ്ങൾ എല്ലാരും പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണുള്ളത്. നിങ്ങൾ പറയുന്ന എന്ത് സജഷനും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ അടിപൊളി നിർദ്ദേശങ്ങളും സജഷൻസും എല്ലാം നിങ്ങൾ പോയി കമന്റ് ബോക്സിൽ ഇടാം. അതിനാണ് യൂട്യൂബ് കമന്റ് ബോക്സ് എന്ന് പറഞ്ഞ സാധനം. പിന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് മാത്രമല്ല ആ ചുമന്ന കളർ സബ്സ്ക്രൈബ് ഒന്ന് കാണിച്ചാൽ അത് ബെല്ലടിക്കുന്ന വേറൊരു കാര്യം ബെല്ലടിക്കുന്നുണ്ട്. ഞങ്ങളുടെ അടിപൊളി സൂപ്പർ മാസ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ. അതായത് നിങ്ങൾക്കറിയാം ഞങ്ങൾ 4 എപ്പോഴും താഴത്തെ കഴിച്ചു. ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്നതും വരെ പറയാറുണ്ട്. ഇതിനോട് ഞാൻ പറയാറുണ്ട്. അത് ഈ 4 ഇതാണ് നമുക്ക് ഉള്ള പാച്ചും പോകും. 4 അടുത്ത ദിവസം രാത്രി 12 വരെ നാട്ടിൽ 2:30. അടുത്തൊരു വെറൈറ്റി. എല്ലാവർക്കും ബൈ.